ഹായ് ഓൾ, അസ്സാം വലൈക്കും. വെൽക്കം ബാക്ക് ടു ഹനാസ് വ്ളോഗ്സ്. ഇന്നത്തെ വ്ളോഗ് ഞാൻ ഓഫീസിൽ പോകുന്ന വഴിക്ക് മോർണിംഗ് ചെറുങ്ങനൊരു റെയിൻ ഉണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് എടുക്കാൻ തോന്നിയപ്പോൾ എടുത്ത വീഡിയോ ആണ്. ഞാൻ ദുബായിൽ ബറാഹാണ്, ഓഫീസ് വരുന്നത് ദെറ സിറ്റി സെൻറ്ററാണ്. അപ്പോൾ ഇവിടെ റെയിൻ ഉണ്ട്, റെയിനിൻ്റെ കൂടെ തന്നെ വെയിലും ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നു അന്ന്, നല്ല തണുപ്പൊക്കെ ആയിരുന്നു. അപ്പോൾ ബറാഹെന്നും നമ്മുടെ ഓഫീസ് സിറ്റി സെൻറ്ററിൽ എത്തുന്നവരെയുള്ള കുറച്ച് വ്യൂസ് ആട്ടോ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നതെന്ന്. ഇപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ മഴ ചാരുന്നുണ്ട്, പക്ഷെ മേഘം നല്ല മൂടി നിൽക്കുന്നുണ്ട്. പിന്നെ ഇവിടെ എപ്പോൾ റെയിൻ ഉണ്ടാകുമ്പോഴും നമ്മുടെ നാട്ടിലത്തെ ഒരു ഓർമ്മയാണ്. നാട്ടിലത്തെ മഴക്കാലവും നല്ല മണ്ണിൻ്റെ സ്മെല്ലും അങ്ങനെയൊക്കെ ഒരു നൊസ്റ്റാൾജിക് ഫീലാണ്. എല്ലാ പ്രവാസികൾക്കും അങ്ങനെ തന്നെ ആകുമെന്ന് വിചാരിക്കുന്നു. ഞാൻ എൻ്റെ കൊളീഗ് മാരൻ്റെ കൂടെയാണ് ഓഫീസിൽ പോകാറ്. അവൾ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. മറിയ ബസങ്ക എന്നാണ് ഫുൾ നെയിം. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് അവളെ കാണിച്ചു തരാം കേട്ടോ വീഡിയോയിൽ. നല്ല അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ അന്ന്. നമ്മൾ കുറച്ച് നേരത്തെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, ഒരു 8 o'clock 8:15 ആ ടൈമിലൊക്കെ. അപ്പോൾ അത്ര ട്രാഫിക് ഇല്ലായിരുന്നു കേട്ടോ അന്ന്. ഇവിടുന്ന് റൈറ്റ് സൈഡിലേക്ക് പോയാലാണ് നൈഫ് ഏരിയ. നമ്മൾ സ്ട്രെയിറ്റ് യൂണിയൻ ഭാഗത്തേക്കാട്ടോ പോകുന്നത്. ഇവിടെ നമ്മൾ വരുന്ന വഴിക്കൊക്കെ നല്ല റെയിൻ ആയിരുന്നു, പക്ഷേ ഈ യൂണിയൻ ഭാഗത്തേക്ക് കടന്നപ്പോൾ അത്ര റെയിൻ ഇല്ല കേട്ടോ. ഇവിടെ ഒന്നും റോഡൊന്നും നനഞ്ഞിട്ടൊന്നും ഇല്ല കേട്ടോ. അതുപോലെ നിങ്ങൾ ലെഫ്റ്റ് സൈഡിൽ കുറച്ച് മുന്നോട്ട് നോക്കിയാൽ കാണുന്ന കാരി ഫോർ എന്ന് എഴുതിയത് കാണുന്നുണ്ടോ അറിയില്ല, ബ്ലൂ കളറിൽ. അവിടെയാണ് അൽഖുറൈർ മാള് വരുന്നത് കേട്ടോ. ഇപ്പം നമ്മൾ സിഗ്നലിലാണുള്ളത്. ഇതാണ് മൈ കൊളീഗ് മാര, അവൾ അബുഹയിലാണ്. നമ്മൾ ബറാഹൻ്റെ അടുത്ത് തന്നെയാണ്. ഈ റോഡിൻ്റെ റൈറ്റ് സൈഡിലാണ് യൂണിയൻ മെട്രോ സ്റ്റേഷൻ വരുന്നത്. നിങ്ങൾ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നില്ലേ പിങ്ക് കളർ ടാക്സി, അത് ദുബായിൽ ലേഡീസിന് ആൻഡ് ഫാമിലിക്ക് ഉള്ളതാട്ടോ. അതിൽ വരുന്ന ഡ്രൈവറും ലേഡി തന്നെ കേട്ടോ. നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്നത് ഫിലിപ്പീൻ റേഡിയോ ആട്ടോ. ഇവിടെ എൻ്റെ കൊളീഗിൻ്റെ കൂടെയാണ് ഞാൻ പോകുന്നത്. അപ്പോൾ അവൾ ഫിലിപ്പീൻ റേഡിയോ പ്ലേ ചെയ്തുകൊണ്ടാണ് പോവാറ്. അപ്പോൾ നല്ല സോങ്സൊക്കെ കേട്ടിട്ട് ഇങ്ങനെ പോവും. തഗലോ സോങ്സൊക്കെ കേട്ടിട്ട് ഇങ്ങനെ പോകലാണ് നമ്മൾ. അപ്പോൾ എൻ്റെ ഓഫീസിൻ്റെ അടുത്തെത്തിയിട്ടോ. ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ബിൽഡിംഗ് ആണ് എൻ്റെ ഓഫീസ്. അപ്പോൾ എല്ലാവർക്കും ബായ്, അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ താങ്ക്സ് ഫോർ വാച്ചിങ്. അസ്സലാമു അലൈക്കും.